എടുത്തിട്ടിരിക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ അറിയാൻ പറ്റും എന്താണെന്നുള്ളത്. ഇതിന് ഫോളോ ചെയ്തോളൂ. അവിടുന്ന് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ വരുന്നില്ല. ഈ വേണ്ട, അത് ഒരു പോയിന്റിലേക്ക് പോട്ടെ. അപ്പോൾ അത് കണ്ടിന്യൂസ് വരുമല്ലേ. ടോപ്പിൽ നിന്ന് പേഴ്സിട്ട് അല്ലാതെ സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഇപ്പോൾ അതിൽ നിന്ന് വരുന്നുണ്ട്. സൈഡിൽ നിന്ന് ഇങ്ങനെ ബാക്കിൽ കട്ട് ചെയ്യുന്ന കുഴപ്പമില്ല. കട്ട് ചെയ്യണോ? കട്ട് ചെയ്യാമല്ലോ. റെക്കോർഡിങ് കണ്ടിന്യൂസ് വേണം. കട്ട് ചെയ്യാൻ കുഴപ്പമില്ല.